കിട്ടിയത് ഇന്ന് ഫോർവേഡ് ചെയ്തേക്കും. കിട്ടിയതെല്ലാം ഞാൻ ഇന്നപ്പം അങ്ങിടാം ക്ലാസ് കഴിഞ്ഞിട്ട്. മാതാജി പിന്നെ ഞാൻ ഭാഗവതത്തിന്റെ ഇൻസ്റ്റാൾമെന്റ് എനിക്കിനി 2 മാസം കൂടെ അടയ്ക്കണം, 2000 വെച്ച്. ആരാ മാതാജി? ശരി. മാതാജി കൊടുക്കുന്നുണ്ടോ പൈസ ഇതിന്? ഇതിന് ഇത് കൊടുത്തോളാം. ഓക്കെ 500 വെച്ചാണല്ലേ പറഞ്ഞവരല്ലോ, ഒരാളെ ഉള്ളല്ലോ. 500 വെച്ചാണ്. ഒരാളൂടെ കേറിയിട്ടുണ്ട്, അജയഘോഷ് പ്രഭു. അത് പിന്നെ നമുക്ക് ചോദിക്കാം. ക്ലാസ് തുടങ്ങുമല്ലേ. പ്രഭുവിന് തരാൻ പറ്റുമോ 500 രൂപ? ഹലോ പറഞ്ഞോ പ്രഭു. എന്റെ പേരും കൂടി ചേർത്തോ, ഞാൻ അയച്ചുതരാം. അജയഘോഷ് പ്രഭു ആണോ? എല്ലാ മാസവും ഉണ്ടോ പ്രഭു? എല്ലാ മാസം എത്ര കൊടുക്കാൻ പറ്റും പറ. എല്ലാ മാസവും 500 വെച്ച് കൊടുക്കാം. ഓക്കെ താങ്ക് യു പ്രഭു. അതും കൂടെ ചോദിച്ചേ. പ്രഭു വേറെ ക്ലാസ്സിലൊന്നും പേര് കൊടുത്തില്ലല്ലോ? ഇല്ലല്ല, വേറെ ക്ലാസ്സിൽ കൊടുത്തിട്ടില്ല. എന്റെ നമ്പറും കൂടെ ആഡ് ചെയ്തോ മാതാജി. ശുഭ എന്റെ നമ്പറും കൂടെ ആഡ് ചെയ്തോ. 500 വെച്ച് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോ ചാറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഗൂഗിൾ നമ്പറും കൂടെ ഒന്ന് തരണേ, ഗൂഗിൾ പേ നമ്പറും കൂടെ ഒന്ന്. ഓക്കെ. ഉണ്ടല്ലോ നമ്മുടെ നേരത്തെ പഠിച്ച മാതാജി, അത് സിനി പി എസ്. അത് ഞാൻ പിന്നെ വിളിച്ച് ചോദിക്കാം. പിന്നെ ചോദിച്ചാൽ മാതാജി ക്ലാസ് തുടങ്ങട്ടെ. ദേവം സരസ്വതി വ്യാസം തദോ ജയമുദീരയേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുവും വൈഷ്ണവാംശ ശ്രീരൂപം സർവജാതം നിർഗുണാദാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഹരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദം സമഗണലളിത ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പര ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി കൃഷ്ണഭാനി സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാദ്യകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലം ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണോ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണോ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീരാമ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. രാധാ ഗോവിന്ദ മന്ദിർ ഹരേ കൃഷ്ണ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഷെയർ ആയില്ല. ഹരേ കൃഷ്ണ. ഇല്ല ഹത്വഭദ്രസ്യ പുനർനമേ പൂത്പീയസീതിർദ്വിജദേവഗോപ്യ സചിന്തയന്നിത്തമഥാ ശൃണോദ്യത മുനേ സുതോക്താ നിരുതി. കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് മാതാജി, ആ, കാണുന്നുണ്ട്. ഈ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ശ്ലോകം 1 പഠിക്കേണ്ടത് അല്ലേ? ഉം, ഉം, നമ്മൾ ഇതിന്റെ 10 അധ്യായം ഉണ്ടെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇതിലെ പ്രപഞ്ച സൃഷ്ടിയൊക്കെ കുറിച്ചാണ്, വിശ്വരൂപ, അഷ്ടാംഗ യോഗ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ട അഗാധമായിട്ടുള്ള വിഷയങ്ങളാണ് ഇതിൽ പഠിക്കുക എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ ആദ്യത്തെ അധ്യായത്തിന്റെ പേര് തന്നെ ഇതെന്താണ്? സൃഷ്ടിയുടെ അല്ലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നാണ് ഇതിൽ വരുന്നത് അല്ലേ? ആദ്യത്തെ സ്റ്റെപ്പ് എന്നാണ്, ആദ്യത്തെ പടി എന്നാണ് വരുന്നത്. ഇവിടെ പറഞ്ഞു ഭക്തിയുടെ സേവനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അഷ്ടാംഗ യോഗ ഒക്കെ ഉണ്ടെങ്കിലും ഭക്തിയുടെ സേവനത്തിലൂടെയുള്ള ഭക്തിയോഗയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പരീക്ഷത്ത് മഹാരാജാവ് ശുഗ മഹർഷിയോട് 1-ാം അധ്യായത്തിന്റെ 1-ാം സ്കന്ധത്തിന്റെ അവസാന ഭാഗത്തും ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരു മനുഷ്യന്റെ ധർമ്മം അല്ലെ? പ്രധാനമായിട്ടുള്ള ധർമ്മം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചോദ്യങ്ങൾ എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? പരീക്ഷത്ത് പിന്നെ മരണസമയത്ത് ജന്മനാശന വേളയിൽ ആ ഒരുവന്റെ സമയം എന്ത് കർത്തവ്യം വേണം, എന്താണ്? അല്ലെങ്കിൽ സാധാരണഗതിയിൽ എന്ത് ആഗ്രഹിക്കുന്നു? അതെ. അപ്പം എന്താണ് ചെയ്യേണ്ടത് അല്ലെ? ആരെ അതെ. സ്മരിക്കണം, ആരെ ആരാധിക്കണം അല്ലെ? എങ്ങനെ ആരാധിക്കണം എന്നൊക്കെയാണ് ചോദിക്കുന്നത് അല്ലെ? മരണവേളയില് മരണാസന്നമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എത്ര കാലം ജീവിക്കുന്നു എന്നല്ല, അതിന്റെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിന്റെ ഗുണം എങ്ങനെയാണ്, അതിനാണ് പ്രാധാന്യം. അല്ലാതെ 100 വയസ്സ് വരെ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം, ഇതൊരു നരാധമനെ പോലെ 100 വർഷം ജീവിച്ചിട്ട് എന്തെങ്കിലും ഫലമുണ്ടോ മനുഷ്യജന്മം കൊണ്ട്? ഇല്ല അല്ലെ? അപ്പം ജീവിക്കുന്നത് ഗുണപരമായിട്ടുള്ള ജീവിതം എന്ന് പറയുമ്പോൾ എന്താണ് മനുഷ്യ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് അത് നേടുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ സ്തുതിച്ച് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനിലേക്ക് എത്തിച്ചേരുകയാണ് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. അത് കുറച്ചു നാളായാലും ആ നാൾ മുഴുവനും നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഖദ്വാങ്ക രാജാവ് അല്ലെ, ഒരു ഇതാണ് മുഹൂർത്തം മാത്രമേ അദ്ദേഹത്തിന് ജീവിതം ബാക്കിയുള്ളൂ എന്ന് ദേവന്മാര് പറയുകയുണ്ടായി. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം വർഷങ്ങളോളം, എത്രയോ വർഷം ദേവന്മാർക്ക് വേണ്ടി അസുരന്മാരോട് യുദ്ധം ചെയ്തു. അപ്പം ദേവന്മാര് ചോദിച്ചു, അങ്ങക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു പ്രതിഫലമായിട്ട്. അപ്പോഴെനിക്കിനി എത്ര ജീവിതം ബാക്കിയുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഒരു മുഹൂർത്തം മാത്രം എന്ന് പറയുന്നുണ്ട്. 48 മിനിറ്റേ ഉള്ളൂ ബാക്കി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഉടനെ അവിടുത്തെ വിമാനത്തിൽ, ദേവലോകത്തെ വിമാനത്തിൽ കയറി ഭൂമിയിൽ വന്നിട്ട് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ആ 48 മിനിറ്റ് ഉപയോഗിച്ചു. അങ്ങനെ പരമപദത്തിൽ എത്തിച്ചേരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെയാണ് ശുദ്ധ ഭക്തർ ചെയ്യുന്നത് അല്ലേ? എത്ര സമയം ബാക്കിയുണ്ടോ അത്. അപ്പൊ കുറച്ച് സമയം ബാക്കിയുള്ളൂ, അപ്പൊ അവിടെ ഗുണപരമായിട്ട് അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതാണ് ക്വാളിറ്റി മാറ്റേഴ്സ്, നോട്ട് ദ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ക്വാളിറ്റിയാണ് പ്രധാനം, ക്വാണ്ടിറ്റി അല്ല. നമുക്ക് ഒരുപാട് കിട്ടി ഗുണമില്ലാത്ത വസ്തുക്കളാണെങ്കിൽ അല്ലെ, അതുകൊണ്ട് കാര്യമില്ല. ഗുണമുള്ള ഒരു വസ്തു കിട്ടിയാൽ അതാണ് നല്ലത് എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം എന്നാണ്. ശ്രീശുക ഉവാച നമോ ഭഗവതേ വാസുദേവായ. വരീയനേഷാതേ പ്രശ്നഃ ശ്രുതോ ലോകഹിതം നൃപ ആത്മവിസമ്മത പുംസാം ശ്രോതവ്യാദിഷു യപരഃ. വരീയനേഷാതേ പ്രശ്നഃ ശ്രുതോ ലോകഹിതം നൃപ ആത്മവിസമ്മത പുംസാം ശ്രോതവ്യാദിഷു യപരഃ. ശ്രോതവ്യ ആദിഷു എന്നാണ് ശ്രോതവ്യാദിഷു എന്ന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ആത്മാവിത് സമ്മത, ആത്മവിത് സമ്മത, അതാണ് ആത്മവിത് സമ്മത അല്ലെ. അപ്പൊ ഇവിടെ 2 വാക്കുകൾ നമുക്ക് പിരിച്ച് പറയാനായിട്ടുണ്ട്. അതേപോലെ തന്നെ വരിയാൻ ഏഷ, വരിയനേഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. വരിയാൻ ഏഷ ഇവിടെ അല്ലെ. വരിയനേഷ തേ പ്രശ്ന കൃതോ ലോകഹിതം നൃപ ആത്മവിത് സമ്മത പുംസാം ശ്രോതവ്യ ആദിഷു യപരഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ആരെങ്കിലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസുക ഉവാച
വരിയാനേശത്തെ പ്രശ്നം കൃതോ ലോകഹിതം നൃപ ആത്മവിൽ സമ്മത പുംസ ശ്രോതാവ്യാദിഷ്യാപരഃ. ഹരേഷ്ണ മാതാജി പ്രണാമം. അതാണ് പദാർത്ഥം ശീല പ്രഭാതർക്ക് ജയ ശ്രീ ശുഗ ഉപാധ്യ ശ്രീ ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, വരിയാൻ ശ്രേഷ്ഠമായ ഏഷഹ ഈ തേ അങ്ങയുടെ പ്രശ്നഹ ചോദ്യം കൃത താങ്കളാൽ ആരായപ്പെട്ട ലോകഹിതം സർവമാന ജനങ്ങൾക്കും ഉപകാരപ്രദമായ നൃപം അല്ലയോ രാജാവേ ആത്മവിത്ത് അതീന്ദ്രിയവാദി സമ്മതഃ സമ്മതമായ പുംസാം സർവ മനുഷ്യരുടെയും ശ്രോതവ്യ ആദിഷു എല്ലാവിധ ശ്രവണങ്ങളിലും യഹ എന്താണ് ആ പരഹ പരമമായത്. അപ്പൊ ഇവിടെ എന്താണ് ശ്രീശുകൻ എന്ത് ചെയ്യുന്നു? പരീക്ഷത്തിനെ പുകഴ്ത്തുകയാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചോദ്യമാണ് അങ്ങ് ചോദിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താ? സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ചോദ്യമല്ല ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഏതാ? മാനവരാശിയുടെ മൊത്തം ഹിതം അല്ലെ, ഇഷ്ടം, അവരുടെ ഇഷ്ടം അനുസരിച്ചുള്ള അവർക്ക് ഹിതകരമായിട്ടുള്ളത്, അവർക്ക് മേന്മ നൽകുന്നത്, അങ്ങനെ നൽകുന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? 7 ദിവസമേ ബാക്കിയുള്ളൂ എങ്കിലും തന്റെ മോചനമല്ല ചോദിക്കുന്നത്, മാനവരാശിക്ക് മൊത്തം. അദ്ദേഹം അങ്ങനത്തെ ഒരു ഭരണാധികാരിയായിരുന്നു അല്ലെ, ജനഹിതം നോക്കുന്ന ഭരണാധികാരിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ നന്മ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച ഒരു ഭരണാധികാരി ആയത് കാരണം അദ്ദേഹം എന്താണ്? എല്ലാവർക്കും മേന്മ വരുന്ന ശ്രേഷ്ഠമായത് എന്താണോ അതാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ചോദ്യം ആർക്ക് ഇഷ്ടപ്പെട്ടു? ശുഗമഹർഷിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ സെൽഫിഷ് അല്ല അല്ലെ, സെൽഫിഷ് അല്ലാത്ത സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഉന്നത തലത്തിലുള്ള ഒരാളിനെ അങ്ങനത്തെ ചോദ്യം ചോദിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നു. ശ്രീശുക ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയ രാജാവേ, സർവമാന ജനങ്ങൾക്കും അത്യന്തം ഹിതകരമാകയാൽ അങ്ങയുടെ ചോദ്യം തികച്ചും ശ്രേഷ്ഠമാണ്. അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം ശ്രവണോത്തമവും ഓജസ് നിറഞ്ഞതും എല്ലാ അതീന്ദ്രിയവാദികളാലും സർവസമ്മതമാക്കപ്പെട്ടതും ആകുന്നു. അപ്പൊ ഇതെന്താണ്? എല്ലാവരും അംഗീകരിക്കുന്ന, ആരൊക്കെയാണ്? അതീന്ദ്രിയവാദികള് അംഗീകരിക്കുന്നതാണ് അല്ലെ, സർവസമ്മതം, എല്ലാവർക്കും സമ്മതം ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരം ഏതാണ്? ശ്രവിക്കാൻ നല്ലതാണ്. അതേപോലെ അതിന് ഓജസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉത്സാഹവും നമ്മുടെ എന്താ പറയുന്ന ഒരു എല്ലാം നമുക്ക് നല്ലതായിട്ട് വരുന്ന അല്ലെ, അതുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്. അതിന്റെ ഉത്തരം കേൾക്കുമ്പോൾ അതെല്ലാവർക്കും നല്ലത് വരുത്താം എന്നാണ്. ഉന്മേഷവും എല്ലാം വരുത്തുന്നത് അവരുടെ ജീവിതത്തിന് തന്നെ നല്ലത് വരുത്തുന്നതാണ്. അത് അതീന്ദ്രിയവാദികളെല്ലാം എന്താണ് അവരെല്ലാം സമ്മതിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ ആ ചോദ്യം പോലും അത്യന്തം ഹൃദ്യവും ശ്രവണോത്തമവും ശ്രേഷ്ഠമാകുന്നു. ചോദ്യം തന്നെ ഏറ്റവും നല്ലതായിരുന്നു എന്നാണ് അല്ലെ, ഉത്തരം അല്ല, ചോദ്യം തന്നെ ഏറ്റവും നല്ലത്. അപ്പൊ ഉത്തരം അതിനേക്കാൾ ശ്രവണോത്തമമായിരിക്കും, ശ്രവിക്കാൻ ഉത്തമമായിട്ടുള്ളതായിരിക്കും, ശ്രേഷ്ഠമായിരിക്കും. അത്തരം പ്രശ്ന ഉത്തരികളുടെ ചോദ്യം ഉത്തരങ്ങളും ശ്രവണം മാത്രം ഒരുവന്റെ ജീവിതത്തിന്റെ പരമമായ പരിപൂർണ അവസ്ഥ പുൽകുവാൻ പ്രാപ്തനാക്കുന്നു. ചോദ്യവും ഉത്തരവും ഒരേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ പൂർണ്ണത കൈവരിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് ജീവിതത്തില്. ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമപുരുഷനാകയാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഏത് ചോദ്യവും സത്യവും പരിപൂർണവും കുറ്റമറ്റതും ആകുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും നല്ലത് അല്ലെ, നന്മയോടെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്, ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അതേപോലെ ഭഗവാൻ ആരാണ്? എല്ലാത്തിന്റെയും നിയന്താവാണെന്ന് മനസ്സിലായതാണ്, ഉത്തമ പുരുഷനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള ചോദ്യവും അതേപോലെ ഉത്തമമായിരിക്കും, ഉത്തരവും അതേപോലെ ആയിരിക്കും, അതിന് കുറവൊന്നും ഉണ്ടാകത്തില്ല എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രേമയുധ സേവനം പ്രാപ്തമാക്കുകയാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരുവന് അത്യന്തം ഉത്തുംഗമായ എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്ന അതീന്ദ്രിയ പദവി വരെ ഉയർത്തുമെന്നതിനാൽ ശ്രീകൃഷ്ണ ദർശനങ്ങളെ തത്വങ്ങളെ സംബന്ധിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ അന്വേഷണങ്ങൾ പരമമായി ശ്ലാഘിക്കപ്പെട്ടു. ഇപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എന്ത് ചെയ്തു? പുകഴ്ത്തപ്പെട്ടു, ശ്ലാഘിക്കപ്പെട്ടു എന്ന് വെച്ചാൽ
പുകഴ്ത്തപ്പെട്ടു. അപ്പൊ എന്താണ് ഭഗവാനെ സംബന്ധിക്കുന്ന അല്ലെ സംബന്ധം ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഭഗവാനുമായി യോഗയിൽ എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്, നമ്മളെ തന്നെ എന്താണ് അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിക്കുന്നതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ലതാണ് എന്നാണ്. അപ്പൊ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് സഹായിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടത് എന്നതുകൊണ്ട് അതിനെ എല്ലാവരും എന്ത് ചെയ്യുന്നു, ഏറ്റവും നല്ല ചോദ്യം എന്ന് അനുമോദിക്കുന്നു. കൃഷ്ണ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരമൊരു അന്തർലയനം കൃഷ്ണ ഭഗവാന്റെ അസാധാരണവും അത്ഭുതപൂർണവുമായ പ്രവൃത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെ സാധ്യമാണ്. അപ്പൊ ഭഗവാനിൽ നമുക്ക് മനസ്സ് കേന്ദ്രീകരിക്കാൻ നമുക്ക് നല്ല ഒരു അറ്റ്മോസ്ഫിയർ വേണം അല്ലെ. അപ്പൊ ആ അറ്റ്മോസ്ഫിയർ ഭഗവാനിൽ, മനസ്സിൽ ഭഗവാനെ കുടിയിരുത്താനുള്ള ആ അറ്റ്മോസ്ഫിയർ ഏതിലൂടെ സാധിക്കാം? നമ്മളിപ്പോ ഭഗവാനെ കുറിച്ചുള്ള നല്ല ഗാനങ്ങൾ, കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അത് ലയിച്ചിരിക്കും അല്ലെ. അതേപോലെ ഒരു ലയനമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, ഗുരുവായൂരപ്പനെ കുറിച്ചൊക്കെ പറയുന്ന ഗാനങ്ങളുണ്ട്. ഒരു നേരമെങ്കിലും എന്ന് പറയുന്ന പാട്ട് അല്ലെ. ആ ശ്ലോകം, ആ കീർത്തനം ആര് പാടിയാലും എല്ലാവരും അതിൽ ലയിച്ചിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഒരു ലയനം ആർക്ക് ആവശ്യമാണെന്നാണ് പറയുന്നത്? ഭഗവാന്. അതായത് ഡീപ്പ് കോൺസെൻട്രേഷൻ, ഡീപ്പ് മെഡിറ്റേഷൻ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ധ്യാനാവസ്ഥ അല്ലെ, ധ്യാനാവസ്ഥയിലെത്താനായിട്ട്. ആ ധ്യാനാവസ്ഥയിലെത്താനായിട്ട് പരീക്ഷിത്ത് ആഗ്രഹിക്കുന്നു. അതിന് ആരുടെ സാന്നിധ്യം സഹായകമാകും? ഭഗവാൻ, ഏതാണ് ശുകദേവ മഹർഷി ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയുടെ സേവനത്തിന്റെയും ഭക്തരുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകും. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കാൻ വേറൊരു ചിന്തയും ഇല്ലാതെ, അനന്യ ചിന്ത അല്ലെ, അതില്ലാതെ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ദൃഷ്ടാന്തമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവിർഭാവം, അന്തർധാനം, പ്രവർത്തനങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ശുദ്ധമായി ഗ്രഹിക്കുന്നതിലൂടെ ഒരുവൻ ഉടനെ സ്വഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നുവെന്നും സമ്പൂർണമായ ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് പിന്നെ ഒരിക്കലും മടങ്ങി വരുന്നതല്ലെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ സംസാര സാഗരം കടക്കാനായിട്ട് സാധിക്കാം. പിന്നെ ജനന മരണ ചക്രത്തിൽ നമുക്ക് ഒരിക്കലും ഉഴലേണ്ടി വരില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ആകെ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് സദാ ശ്രമിക്കുന്നത് ഏറ്റവും മംഗളകരമാകുന്നു. ആയതിനാൽ കൃഷ്ണന്റെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് ആഖ്യാനം ചെയ്യാൻ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. അപ്പൊ ഭഗവാന്റെ ജനനം, ഭഗവാന്റെ ലീലകൾ അല്ലെ, പ്രത്യേകിച്ചും ബാല്യകാല ലീലകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് അല്ലെ. നമ്മൾ ദാമോദരാഷ്ടകത്തില് പഠിച്ചിട്ടുണ്ട് ദാമോദര ലീല. യശോദ മാതാവ് കയറിനാൽ ബന്ധിച്ചു. അപ്പൊ ആ കയറെന്താണ്? ബന്ധമാണ് അല്ലെ, സ്നേഹപാശമാണെന്നാണ് പറയുന്നത്. ആ പാശം ഉരലും വലിച്ചുകൊണ്ട് പോയാണ് അർജുന വൃക്ഷങ്ങളെ കടപുഴക്കിയതല്ലേ. പക്ഷെ എന്നിട്ടും എന്ത് ചെയ്തില്ല എന്നാണ്? ഈ സ്നേഹപാശം അഴിക്കപ്പെട്ടില്ല എന്നാണ്. അപ്പൊ വെറും ഒരു കയറ് അതവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്തു? ഈ കുഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ വലിയ ബൃഹത്തായ 2 വൃക്ഷങ്ങളെ എന്ത് ചെയ്തു? വേരോട് പിഴുത് കളഞ്ഞു. അപ്പോഴേ ഈ പാശം അവിടെ കിടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളമാണ് സ്നേഹം, വാത്സല്യ രസവും എല്ലാം ഭഗവാന് ആഘോഷിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ പല പല വ്യാഖ്യാനങ്ങൾ നമുക്ക് ലീലകളെ കുറിച്ച് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ കേൾക്കുന്ന ആളിന് ഭയങ്കരമായിട്ട് ഭഗവാനിൽ ആസക്തി ഉണ്ടാകും. മനസ്സ് ഭഗവാനിൽ തന്നെ ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമിയോട് അത്തരം കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം, ഇതൊന്നും ഭൗതികമല്ല, അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണ്, അതൊക്കെ പറയാനായിട്ട് ആവശ്യപ്പെട്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തികൾ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാന്റെ അത്തരം അതീന്ദ്രിയ കർമ്മ ശ്രവണത്തിൽ വ്യാപൃതനായിരിക്കുന്നിടത്തോളം കാലം ഒരുവൻ ഭൗതിക അസ്തിത്വത്തിന്റെ ബദ്ധജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. അപ്പൊ നമ്മൾ മരണാസന്നനായിട്ടുള്ള ആളിന് മരണത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടാകാതിരിക്കാനും ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ, ലീലകൾ എല്ലാം കേട്ടാല് മനസ്സ് അതിൽ കേന്ദ്രീകൃതമാകും അല്ലെ. അപ്പൊ ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിക്കാനും ധ്യാന
അവസ്ഥയിലോട്ട് എന്ന പോലെ എത്തിച്ചേരാനും ഒരു ഭക്തന് സാധിക്കുന്നു എന്നാണ്. ആഖ്യാതാവിനെയും, അതായത് വ്യാഖ്യാനം നൽകുന്ന ആളിനെയും, അതായത് ശ്രീശുക ഗോസ്വാമിയായ ശ്രോതാവിനെയും, ശ്രോതാവാരാണ് പരീക്ഷിത് അല്ലെ, അന്വേഷിയെയും, അന്വേഷിക്കുന്ന ആരാണ്? ഋഷീശ്വരന്മാർ അവിടെ ഉണ്ട് അല്ലെ, ഒരുപാട് ഋഷിമാരും രാജാക്കന്മാരും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്, പണ്ഡിതന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരൊക്കെ അന്വേഷകരാണ് അല്ലെ, ജിജ്ഞാസുക്കളാണ് അല്ലെ, ജിജ്ഞാസുക്കളായിട്ട് 4 തരം ആളുകളെ കുറിച്ച് നമ്മൾ പഠിച്ചതിൽ ജിജ്ഞാസും. അവരെ എല്ലാം പവിത്രമാക്കുന്ന വിധം അത്രത്തോളം ശുഭകരമാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. അപ്പൊ എല്ലാവർക്കും വളരെ താല്പര്യം തോന്നുന്ന, ഇഷ്ടം തോന്നുന്ന വിഷയങ്ങളാണ് ഭഗവാനെ സംബന്ധിക്കുന്നത്. എല്ലാ തരം ആളുകൾക്കും അല്ലെ, പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും കൂടുതൽ ജ്ഞാനം നേടണമെന്ന് ആഗ്രഹിച്ചെത്തിയിട്ടുള്ളവരെല്ലാം ഇതാണ് സന്തുഷ്ടിപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ് ഭഗവാന്റെ ലീലകൾ. അവയെ എന്ത് ചെയ്യുന്നു? ഗംഗാജലത്തോട്, ആ പാദകമലങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ഗംഗാജലത്തോട് അവയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നുവെച്ചാൽ അത്രയ്ക്ക് പവിത്രതയുള്ളതാണ്. ഗംഗാജലം എന്താണ്? പവിത്ര ജലമാണ് അല്ലെ. അപ്പൊ ആ പവിത്രതയോട്, അത്രയ്ക്കും പവിത്രമാണ് ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നത് എന്നാണ്. ഗംഗാ നദി അത് കടന്നു പോകുന്ന സകല സ്ഥലങ്ങളെയും, അതിൽ മുങ്ങിക്കുളിക്കുന്ന സർവ്വജനങ്ങളെയും പരിശുദ്ധമാക്കുന്നു. അതുപോലെ കൃഷ്ണ കഥകൾ അല്ലെങ്കിൽ കൃഷ്ണനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ അത് സംസാരിക്കപ്പെടുന്ന അഥവാ സംവദിക്കപ്പെടുന്ന സ്ഥലങ്ങളെയും ശ്രോതാവിനെയും ചോദ്യകർത്താവിനെയും പഠിതാവിനെയും പ്രാസംഗികനെയും അതുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും പവിത്രമാക്കും വിധം പരിശുദ്ധമാകുന്നു. അപ്പൊ എന്താണ്? ഈ ലീലകൾ കേൾക്കുകയോ പറയുകയോ അല്ല, അത് എവിടെയൊക്കെ വെച്ച് പറഞ്ഞാലും അത് കേൾക്കുന്ന ആളുകൾ അല്ലെ, ആ സ്ഥലവും പവിത്രീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. സംവാദം, 2 പേരുകൾ ആളുകൾ തമ്മിൽ ചർച്ച ചെയ്യുമ്പോഴാണ് അതിന് നമ്മൾ സംവാദം എന്ന് പറയുന്നത്. ഡിബേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയത്തില്ല, ആ ഡിബേറ്റ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ പറയുന്നത്, അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്, അതൊക്കെയാണ് ഡിബേറ്റിൽ വരുന്നത്. അതേപോലെ എവിടെ വെച്ചാണോ പറയുന്നത് ആ സ്ഥലങ്ങളെല്ലാം, അങ്ങനെ എല്ലാത്തിനെയും പഠിക്കുന്നയാളിനെയും അതേപോലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന പ്രസംഗികനെയും എല്ലാവരെയും പവിത്രമാക്കും. ഏതുപോലെ ഗംഗാ നദി ഒഴുകുന്നിടത്തെല്ലാം അത് പവിത്രമാക്കിക്കൊണ്ട് പോകുന്നു എല്ലാ പ്രദേശത്തെയും എന്ന പോലെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഗംഗാ നദി പോലെയാണ് ശിവദേവനും ആരും തമ്മിലുള്ള, പരീക്ഷിത് മഹാരാജാവും തമ്മിലുള്ള സംവാദം എന്നാണ്. ചോദ്യോത്തരങ്ങളാണ് അല്ലെ സംവാദം എന്ന് പറയുന്നത്. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധ്യ സഹസ്രശഃ. അതവിടെ ഒരു അപശ്യതാം എന്നാണ്. അപശ്യതാം ആത്മതത്വം. അപശ്യതാം ആത്മതത്വം ഗ്രഹേഷു ഗ്രഹമേദിനാം ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധ്യ സഹസ്രശഃ. അപശ്യതാം ആത്മതത്വം ഗ്രഹേഷു ഗ്രഹമേദിനാം. അവിടെ ഗ്രഹേഷു ഗ്രഹസ്ഥനും ഗ്രഹമേദിനിയെയും കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധി സഹസ്രശഃ. അപശ്യതാം ആത്മതത്വം ഗൃഹേഷു ഗൃഹമേധിനാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ പദാർത്ഥം ശില പ്രഭാതർക്ക് ജയ്. ശ്രോതവ്യ ആദീനി, ശ്രവണോത്തമമായ ശ്രദ്ധാവിഷയം, നമുക്ക് കേൾക്കാൻ താല്പര്യമുള്ള വിഷയം അല്ലെ, കേൾക്കാൻ ഉത്തമമായിട്ടുള്ള വിഷയം. രാജേന്ദ്ര അല്ലയോ ചക്രവർത്തി. രാജാക്കന്മാരിൽ ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ രാജാക്കന്മാരുടെയൊക്കെ ചക്രവർത്തി അല്ലെ. നൃണ മാനവരാശിയുടെ സന്ധി അവിടെ ഉണ്ടായിരുന്നു. സഹസ്രശഃ ആയിരക്കണക്കിന്. അപശ്യത അന്ധന്മാരുടെ. ആത്മതത്വം ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പരമമായ സത്യം. ഗ്രഹേഷു ഭവനത്തിൽ. ഗ്രഹമേദിന ലൗകിക കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധയും കഴിവും ചെലുത്തുന്ന വ്യക്തികളുടെ. ഇപ്പൊ ഇവിടെ 2 പേരെ കുറിച്ച്, ഗൃഹസ്ഥൻ ഗ്രഹമേദി, അതാരാണെന്ന് നമുക്ക് പ്രഭാത വിശദീകരിച്ച് തന്നിട്ടുണ്ട്. വിവർത്തനം ശീല പ്രഭാതക്കില്ലേ അല്ലെ ചക്രവർത്തി. പരമസത്യത്തെ സംബന്ധിക്കുന്ന സൂക്ഷ്മജ്ഞാനത്തിൽ ലൗകിക കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധയും കഴിവും ചെലുത്തുന്ന അതിഭൗതികവാദികൾ തീർത്തും അജ്ഞരാണ്, അഥവാ കാഴ്ച നശിച്ചവരാണ്. അപ്പൊ നമ്മൾ പറയും കണ്ണുണ്ടായാൽ പോരെ കാണണം എന്ന് പറയും അല്ലേ. അപ്പൊ നമുക്ക് മനുഷ്യ ശരീരമൊക്കെ കിട്ടി, ആവശ്യത്തിന് ബുദ്ധിയും ഒക്കെ തന്നിട്ടുണ്ട്.
പക്ഷെ ആ ബുദ്ധി വിവേകപൂർവ്വം ഉപയോഗിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ഭൗതികതയിൽ മുഴുകി കിടക്കുന്നവർക്ക് സാധിക്കുന്നില്ല. അത് കാരണം അവരെ അജ്ഞരെന്ന് പറയുന്നു. അതായത് യഥാർത്ഥത്തിൽ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാത്തവരാണ് ഈ അതിഭൗതികവാദികൾ. എന്ന് വെച്ചാൽ ശരീരം മാത്രമാണ് തങ്ങളെന്നും എല്ലാം മരണത്തോടെ അവസാനിക്കുന്നു എന്നും വിശ്വസിക്കുന്നവരാണ്, അല്ലെ? അപ്പൊ ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും അറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരന്ധകാരത്തിലാണ്. അതുകൊണ്ട് തന്നെ അപ്പൊ എന്താണ്? പരമസത്യത്തെ സംബന്ധിക്കുന്ന സൂക്ഷ്മജ്ഞാനത്തിൽ, അപ്പൊ അത് സൂക്ഷ്മജ്ഞാനം എന്ന് വെച്ചാൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെ? ആ ജ്ഞാനത്തിൽ ലൗകിക കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധയും കൊടുക്കുന്ന അതിഭൗതികവാദികൾക്ക് അറിയാൻ പറ്റത്തില്ല. അത് കാരണം അവർ അന്ധരാണ്. അതിനാൽ അവർക്ക് താല്പര്യമുള്ള നിരവധി വിഷയങ്ങൾ മാനവ സമൂഹത്തിൽ ശ്രവിക്കാനുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് ശ്രവിക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു അവർ? ഭൗതികമായിട്ടുള്ള ആയിരക്കണക്കിന് വിഷയങ്ങൾ, നമുക്കറിയാം ഒരു ദിവസം 24 മണിക്കൂർ എങ്ങനെ പോകുന്നെന്ന് അവർക്കറിയില്ല, നമുക്കും അറിയില്ല. കാരണം എന്താണ്? നമ്മളെപ്പോഴും ഈ കാര്യങ്ങളില് ആധ്യാത്മിക കാര്യങ്ങളിൽ ഒക്കെ നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് 24 മണിക്കൂർ കടന്നു പോയത് നമുക്കും അറിയില്ല. പക്ഷെ നമ്മളത് ജ്ഞാനമാർഗത്തിലൂടെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ച് പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് ഭക്തിയുത സേവനം ചെയ്താണ് നമ്മളുടെ സമയം പോകുന്നത്, അല്ലെ? അതേസമയം അവരാണെങ്കിലോ അനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ, രാഷ്ട്രീയവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് സമയം വൃഥ കളയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം വായിച്ചു തുടങ്ങാം. വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളെ ഗൃഹസ്ഥാശ്രമികളുടെ ജീവിതത്തെ ഗൃഹസ്ഥൻ എന്നും ഗ്രഹമേധി എന്നും 2 വകുപ്പുകളായി തിരിച്ച് നാമകരണം ചെയ്യുന്നു. ഗൃഹസ്ഥന് ഗ്രഹമേധിയും പുത്രകളത്രാദികളോടൊപ്പം വസിച്ചുകൊണ്ട് പരമസത്യ സാക്ഷാത്കാരത്തിനായി ആത്മജ്ഞാനപരമായും അതീന്ദ്രിയമായും ജീവിക്കുന്നവരാണ് ഗൃഹസ്ഥർ. അപ്പൊ ആരാണ് ഗൃഹസ്ഥർ എന്ന് ഇവിടെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. കുടുംബമായിട്ടല്ലേ? പുത്രന്മാരും കളത്രാദികളും എന്ന് വെച്ചാൽ മക്കളും കൊച്ചുമക്കളും ഭാര്യയും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. പക്ഷെ അവര് സമയം ഏതിനും കൂടെയാണ് ചെലവാക്കുന്നത്? പരമസത്യ സാക്ഷാത്കാരത്തിനായി ആത്മജ്ഞാനപരമായും, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിലൂടെ ഭഗവത് സാക്ഷാത്കാരം നേടാനുമായിട്ട് അതീന്ദ്രിയമായിട്ട് ജീവിക്കുന്നവര് എന്ന് വെച്ചാൽ ഇന്ദ്രിയ സുഖത്തിന് മാത്രമായിട്ടുള്ള അല്ല ജീവിതം, അല്ലെ? അപ്പൊ ഇന്ദ്രിയ സുഖം അവർക്ക് സെക്കൻഡറി ആണ്. അവർക്ക് പ്രൈമറി ആയിട്ട് വരുന്ന ഏതാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക, നമുക്ക് ജീവിക്കണം എന്നുള്ളത് കൊണ്ട് ഭൗതികതയിൽ ജീവിക്കുന്നു എന്ന് മാത്രം. നമുക്ക് ആഹാരം കഴിക്കണം, അതിനുവേണ്ടി നമുക്ക് ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെ? ആവശ്യത്തിനുള്ള പണം സമ്പാദിക്കണം. അത് നമ്മൾ കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ കുടുംബമായിട്ട് തന്നെ ഭഗവാനെ കുറിച്ചും പിന്നീട് ആത്മാവിനെ കുറിച്ചും അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള കാര്യങ്ങൾ അവർ ഗ്രഹിക്കാനായിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടും അവർ ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവരെ ഗൃഹസ്ഥർ എന്ന് പറയും. അപ്പൊ നമുക്ക് തന്നെ സ്വയം വിലയിരുത്താം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്താമ്പോ ആരാണ് ഗൃഹസ്ഥർ, ആരാണ് അടുത്ത് പറയുന്ന ഗൃഹമേധികൾ എന്ന് പറയും. അതേസമയം ഗൃഹമേധികൾ കുടുംബ അംഗങ്ങളുടെയോ അല്ലെങ്കിൽ കുടുംബ ബന്ധുക്കളുടെയോ ലൗകിക ക്ഷേമത്തിനായി മാത്രം ജീവിക്കുന്നവരാണ്. ഗൃഹമേധികൾ എന്ന് പറയുമ്പോൾ തികച്ചും ഭൗതികമായിട്ടുള്ള ജീവിതം, അവിടെ ആത്മസാക്ഷാത്കാരത്തിന്റെ ചിന്തയെ വരുന്നില്ല. അവരെയാണ് ഗൃഹമേധികൾ എന്ന് പറയുന്നത്. ആകയാൽ അവർ സദാ മറ്റുള്ളവരോട് അസൂയ ഉള്ളവരാകുന്നു. മേധി എന്ന പദം മറ്റുള്ളവരോട് അസൂയുള്ളവൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. കുടുംബകാര്യങ്ങളിൽ മാത്രം താല്പര്യമുള്ളവരാകയാൽ ഗൃഹമേധികൾ നിശ്ചയമായും അസൂയാലുക്കളാകുന്നു. അപ്പൊ എന്താണ്? അസൂയാണ് അവരുടെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്ന സവിശേഷത, അല്ലെ? കാരണം എന്താണ്? തന്റെ കുടുംബം അങ്ങേയറ്റമായിട്ട് ഇരിക്കണം, മറ്റുള്ളവരുടെ കുടുംബം നശിച്ചു പോയാൽ അത്രയും സന്തോഷം എന്നുള്ള ഒരു രീതിയാണ് ഈ ഗ്രഹമേധികളുടേത് എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിവിടെ നിർത്താം. എനിക്കിനി ഒരു ക്ലാസ്സും ഉണ്ട്. ഹരേ കൃഷ്ണ. പഞ്ചകൽപ്പതരൂപശ്യ കൃപാ സിന്ധുഭേവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ.